നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. 2 കൊരിന്ത്യർ 13:5. നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നു എന്ന് നിങ്ങളെ തന്നെ പരിശോധിപ്പിൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിൻ. നിങ്ങൾ കൊള്ളരുതാത്തവർ അല്ല എന്ന് വരികിൽ യേശു ക്രിസ്തു നിങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾ തന്നെ അറിയുന്നില്ലേ. ഇവിടെ വചനം പറയുന്നു, നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരിശോധിപ്പിൻ. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യണം. എനിക്ക് എത്രത്തോളം വിശ്വാസമുണ്ട് ഈ കർത്താവിൽ, ഞാൻ ആശ്രയിക്കുന്ന ദൈവത്തിൽ എനിക്ക് എത്രത്തോളം വിശ്വാസമുണ്ട്. നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യണം. നമ്മളെ തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. നമ്മുടെ ജീവിതത്തിൽ ഓരോ അത്ഭുതം നടക്കുമ്പോൾ നമുക്ക് വിശ്വാസം വർദ്ധിക്കും. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കണം, എത്രത്തോളം ഈ കർത്താവിൽ വിശ്വാസമുണ്ട്. ഞാൻ ആശ്രയിക്കുന്ന ദൈവത്തിൽ ഞാൻ എത്രത്തോളം വിശ്വസിക്കുന്നു. നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിൻ. നിങ്ങൾ കൊള്ളരുതാത്തവർ എന്ന് അല്ല എന്ന് വരികിൽ യേശു ക്രിസ്തുവിൽ നിങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾ തന്നെ അറിയുന്നില്ലയോ. നമ്മളിൽ ഈ കർത്താവ് ഉണ്ട്. അവന്റെ ആത്മാവ് എന്നെ നടത്തുന്നത്, അവൻ എന്നെ വഴി നടത്തുന്നതെന്ന് എനിക്ക് നിങ്ങൾക്ക് എത്രത്തോളം ഉറപ്പുണ്ട്. നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യണം. ഇന്നത്തെ ഈ പകൽ നമ്മളെ തന്നെ ഒന്ന് പരിശോധിച്ചു നോക്കണം. ഞാൻ ഈ ആശ്രയിക്കുന്ന കർത്താവില് ഇതാരാ എന്നെ നടത്തുന്നത്? ഈ രക്ഷകൻ എന്നെ നടത്തുവാൻ, എന്നെ നിത്യതയോളം എത്തിക്കുവാൻ മതിയായവനാണോ? നമ്മുടെ ഈ ലോകത്തിലെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് മാത്രമായിട്ട് ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലാതെ നമ്മൾ നമ്മളെ തന്നെ ഒരുക്കണം. ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ ഒന്ന് പരിശോധിച്ചു നോക്കണം. കർത്താവിൽ ഞാൻ എത്രത്തോളം ആശ്രയിക്കുന്നു? എന്റെ കർത്താവ് എന്നെ വഴി നടത്തുവാൻ മതിയായവനാണോ? നമ്മളെ ജയാളിയായി നടത്താൻ കർത്താവ് മതിയായവനാണ്. എന്നാൽ നമ്മളെ തന്നെ പരിശോധിക്കുവാൻ തക്കവണ്ണം ഈ വചനം ഇന്ന് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നമ്മൾ വിശ്വാസത്തിൽ ഇരിക്കുന്നു എന്ന് നമ്മളെ തന്നെ നോക്കണം. എനിക്ക് എന്റെ ഉള്ളിൽ എത്രത്തോളം വിശ്വാസമുണ്ട്? ഞാൻ ആശ്രയിക്കുന്ന ദൈവത്തിൽ ഞാൻ എത്രത്തോളം വിശ്വസിക്കുന്നുണ്ട്? വിശ്വാസമുണ്ടെങ്കിൽ ഇന്ന് ഓർത്തുകൊള്ളണം, ഇന്ന് നീ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വിഷയം തരുവാൻ മതിയായവനെന്ന് നിന്റെ ഹൃദയത്തിൽ നിനക്ക് ഓർപ്പുണ്ടോ? നീ കർത്താവിൽ വിശ്വസിക്കുന്നു. നിന്റെ നിത്യത വരെ എത്തിക്കുവാൻ ഈ കർത്താവ് മതിയായവനെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? എന്റെ ജീവിതത്തിൽ എന്റെ പാതി വഴിയിൽ ഈ കർത്താവിനെ ഉപേക്ഷിക്കത്തില്ല. എന്റെ ആവശ്യങ്ങളെ നടത്തി തരുവാൻ ഈ പിതാവ് മതിയായവനെന്ന് നിനക്ക് ഹൃദയത്തിൽ ഉറപ്പുണ്ടോ? നമ്മളെ തന്നെ ഒന്ന് ചോദിക്കണം. നമ്മൾ പതറിപ്പോകരുത്. നമ്മൾ കർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് നമ്മൾ നിരാശപ്പെട്ട് ജീവിക്കരുത്. നമ്മൾ പ്രത്യാശയില്ലാത്തവരെ പോലെ ജീവിക്കരുത്. നമുക്ക് ഉറപ്പുണ്ടായിരിക്കണം, എന്റെ കർത്താവ് എന്നെ നടത്തുവാൻ മതിയായവനെന്ന്. അതാ ഇവിടെ വചനം പറഞ്ഞത്, നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യണം. നമ്മളെ തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഒരു മുമ്പിൽ ഒരു വിഷയം വന്ന് നിൽക്കുമ്പോൾ ഞാൻ അതിനെ എങ്ങനെയാണ് ഫേസ് ചെയ്യുന്നത്? എന്റെ മുൻപിൽ വന്നൊരു വിഷയം നിൽക്കുമ്പോൾ ഞാൻ അതിനെ എങ്ങനെ അഭിമുഖീകരിക്കുന്നു? നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യണം. അപ്പോഴാണ് ഒരു വിശ്വാസിയുടെ വിശ്വാസത്തെ നമ്മൾ തിരിച്ചറിയുന്നത്. നമ്മുടെ കർത്താവിന്റെ പൊന്നുമുഖത്തേക്കാണോ നോക്കുന്നത്? പ്രിയമുള്ളവരെ, നിങ്ങൾ ലജ്ജിക്കത്തില്ല. കർത്താവ് വഴി നടത്തുന്നത്. നമ്മുടെ ഉള്ളിൽ വിശ്വാസം വർദ്ധിക്കണം. വിളിച്ച കർത്താവ് വിശ്വസ്തന. ആ ഉറപ്പ് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. നമ്മൾ ആടി വിളയുന്നവരാകരുത്. എപ്പോഴും സ്ഥിരതയുള്ളവരായിരിക്കണം. മന്ദതയുള്ളവരാകരുത്. കർത്താവിന് ഉറപ്പുള്ളവരായിരിക്കണം. ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പ്രിയ പിതാവെ, സ്തുതിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ അപ്പാ, നിന്റെ കരങ്ങളിൽ ഞങ്ങളെ ഏൽപ്പിക്കുമ്പോൾ അപ്പാ നീ ഞങ്ങളുടെ ഉള്ളിൽ തന്നിരിക്കുന്ന വിശ്വാസത്തെ വർദ്ധിപ്പിക്കുവാൻ തക്കോണം കർത്താവേ, നിന്റെ മക്കളുടെ ഉള്ളിൽ നീ പകരണം നാഥാ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ മുമ്പിൽ നിൽക്കുന്ന മല, അതിന്റെ മേൽ അത്ഭുതം ചെയ്യുവാൻ അപ്പാ നീ മതിയായവനാണല്ലോ. അതിനെ നീക്കുവാൻ അപ്പാ നീ ശക്തനാണല്ലോ നാഥാ. എല്ലാവരുടെ ഹൃദയങ്ങളെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു കർത്താവേ. എല്ലാ ഭാരങ്ങളും മാറട്ടെ കർത്താവേ. സമാധാനത്താൽ നിന്റെ മക്കളെ നീ നിറച്ചാട്ട് കർത്താവേ. യേശുവിന്റെ നാമത്തിൽ എന്നെ വിടുവിക്കുവാൻ ആരുമില്ല എന്ന് പിറുമുറുക്കുന്ന നിരാശപ്പെടുന്ന വ്യക്തിയെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. നിന്നെ വിടുവിക്കുവാൻ യേശു മതിയായവനാ. ഇന്ന് നിന്റെ ജീവിതം നീ ആ പിതാവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നെങ്കിൽ ആ കർത്താവ് നിന്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യും. ആ പിതാവ് നിന്നെ അത്ഭുതകരമായി വിടുവിക്കുവാൻ മതിയായവനാ. ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ലല്ലോ. കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇന്നെല്ലാ മക്കളെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്പൊ നീ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത്ഭുതം ചെയ്തിരിക്കുക. സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.